ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ 3G ആണ് വണ്ടി. അതിന് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞ കംപ്ലൈൻറ്റ് ഫ്രണ്ട് ബുഷ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ അടിയുണ്ട്. അതേപോലെ തന്നെ ഒരു വണ്ടിക്ക് ഒരു പൊട്ടൽ സൗണ്ട് വരുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. ആദ്യം നമ്മൾ എൻജിൻ ഓയിലിൻ്റെ കേസ് പറയാം. എൻജിൻ ഓയിൽ നമ്മൾ അവസാനമായിട്ട് മാറ്റിയേക്കുന്നത് 31/7 31/7/2024 നമ്മൾ എൻജിൻ ഓയിൽ മാറ്റിയേക്കുന്നത്. അത് 24,204 കിലോമീറ്ററിലാണ് നമ്മൾ മാറ്റിയേക്കണേ. ഇപ്പോൾ കിലോമീറ്റർ 27,519 കിലോമീറ്റർ 591 കിലോമീറ്റർ ആയിട്ടുണ്ട്. 3000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ്. എന്നാൽ പോലും ഓയിൽ ചെക്കപ്പ് പറഞ്ഞുകൊണ്ട് നമ്മൾ എൻ്റെ എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ ഒന്ന് നോക്കി. ഓയിൽ ലെവലുണ്ട്, പക്ഷേ ഓയിലിൻ്റെ കളറൊക്കെ അത്യാവശ്യം മോശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈയോടെ ഓയിൽ മാറ്റി വിടാം. അതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ പൊട്ടൽ സൗണ്ട് ഉണ്ട്. അതിൽ ഇവിടെ ഒരു വാൽവ് ഓപ്പണായി കിടക്കണതുകൊണ്ടാണ് ആ പൊട്ടലിൻ്റെ പ്രോബ്ലം കാണിച്ചേക്കുന്നത്. അപ്പോൾ അത് നോക്കി നമ്മളൊന്ന് അഴിച്ച് ആ യൂണിറ്റ് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. നിലവിൽ കാർബേറ്ററിൻ്റെ ഭാഗമല്ല നമ്മൾ അഴിച്ചേക്കണത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കാർബേറ്ററുമ്പോൾ നമ്മൾ തൊട്ടിട്ടില്ല. ഇവിടെ വരുന്നൊരു യൂണിറ്റാണ് നമ്മൾ അഴിച്ചേക്കണത്. നമ്മളത് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ കാർബേറ്ററൊക്കെ കംപ്ലൈൻറ്റ് ദ്രവിച്ച് പോകുന്ന പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പൊട്ടലുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും കാർബേറ്ററുമ്പോൾ നമ്മൾ ടച്ച് ആവണില്ല, നോക്കണില്ല, തൊടണില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓവർഫ്ലോ കംപ്ലൈൻറ്റൊക്കെ ഇന്നലെ നാളെ വരും. അപ്പോൾ അത് നമ്മൾ ചെയ്ത വർക്ക് ഇതാണെന്നുള്ളത് നമ്മൾ പറയാണേ. കാരണം ഞാൻ പൊട്ടലിൻ്റെ പ്രോബ്ലം വന്നേണത് ഈ പറഞ്ഞ യൂണിറ്റിൻ്റെയാണ്, ഈ ഭാഗത്തുള്ളതായിട്ടാണ്. നമ്മളതൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ ബുഷാണ് മെയിനായിട്ട് വന്ന കംപ്ലൈൻറ്റ്. ഈ സൈഡ് മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഡാമേജ് വന്നായിട്ടാണത് കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റിയിടാം. പിന്നെ ഉള്ളത് ലിങ്കിൻ്റെ ബുഷാണ്. ലിങ്ക് ബുഷും പോയി കിടക്കാം. അപ്പോൾ ഈ ലിങ്ക് ബുഷും ഗ്രീൻ ബുഷും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ അടി ഫ്രണ്ടിലത്തെ മാറിക്കോളും. പിന്നെ ഫ്രണ്ട് നമ്മൾ വീലൊക്കെ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് കയറ്റും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. കാരണം ഇപ്പോൾ ബ്രേക്ക് ഇപ്പോൾ തന്നെ ലോഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ബ്രേക്ക് ഇല്ലാത്തൊരു കണ്ടീഷനായിരിക്കും. നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോഴായാലും റീസെറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം ബ്രേക്ക് നമുക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റും. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ തൊട്ടടുത്ത ദിവസം കൊണ്ട് തന്നെ ബ്രേക്ക് ഇല്ലയെന്നും പറഞ്ഞ് നമ്മൾ രണ്ടാമത് കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കൈയോടെ ബ്രേക്ക് കേബിൾ കൂടി മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ ബ്രേക്ക് കേബിളും ബുഷ് അതേപോലെ തന്നെ ഗ്രീൻ ബുഷ്, ലിങ്ക് ബുഷ്, എൻജിൻ ഓയിലടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിൽ ഇടാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.